സൻഹ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന രസഗുളയാണ്. നമ്മൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ 2 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായി അടുപ്പത്തിട്ട് നന്നായി തിളപ്പിക്കുക. ഇതിലേക്ക് 1 മുറി നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. പാൽ പിരിഞ്ഞു വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചപ്പാത്തി മാവിന് കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. ഇങ്ങനെ ചെറിയ ബോളാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. 1 കപ്പ് വെള്ളത്തിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ചാൽ നമ്മൾ നേരത്തെ എടുത്തു വച്ച രസഗുള ബോൾ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി തിളപ്പിക്കുക. അപ്പോൾ നമ്മളെ രസഗുള റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കുക.